ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ടേസ്റ്റും സിമ്പിളുമായിട്ടൊരു സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ട ബ്രെഡാണ്. പിന്നെ വേണ്ട കുറച്ച് വെജിറ്റബിൾസാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കുറച്ച് കാബേജ് നീളത്തിൽ അരിഞ്ഞതാണിത്. നമുക്ക് ആദ്യം കുറച്ച് കാബേജ് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഇത് നീളത്തിൽ അരിഞ്ഞതാണ്. വലിപ്പമെല്ലാം നിങ്ങൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ സൈസിനനുസരിച്ച് കട്ട് ചെയ്യുക. ഞാനിവിടെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് അരമുറി ക്യാപ്സിക്കമാണ്. ഞാനിത് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചുവന്ന മുളക് പൊടിച്ചതാണ്, റെഡ് ചില്ലി ക്രഷ് ചെയ്തത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പ് വേണം, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മയോണീസാണ്. മയോണീസ് ഞാനിവിടെ ഈ സ്പൂണിന് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മയോണീസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ ഉപ്പിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കാരണം മയോണീസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് എല്ലാവരും നുള്ളിട്ടിട്ട്, മയോണീസിൽ ഉപ്പുള്ളത് കൊണ്ട് എല്ലാവരും ഉപ്പ് നുള്ളി കുറച്ചിടാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ വെജിറ്റബിൾ എല്ലാം നല്ലോണം സാൻഡ്വിച്ചിനുള്ള വെജിറ്റബിൾ എല്ലാം നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മളെ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 4 കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. 2 സാൻഡ്വിച്ചിനുള്ള ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒരു ചീസ് വെച്ച് കൊടുക്കാം. ചീസിൻ്റെ ഒരു ഷീറ്റ് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ച വെജിറ്റബിളും മയോണീസും എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് ടൊമാറ്റോ സോസാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത സാൻഡ്വിച്ചിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. ചീസ് വെക്കുക, വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. മയോണീസ് ആഡ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ബ്രെഡ് കഷ്ണത്തിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം. ഇതെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ഭാഗവും ഒന്ന് നല്ലോണം മുരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് ചൂടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർക്കുമ്പോൾ എല്ലാവരും തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബട്ടർ ചൂടാക്കിയെടുക്കുക. നമ്മളെ ബട്ടർ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നിറച്ച് വെച്ചൊരു സാൻഡ്വിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ എണ്ണയിലേക്ക് നമ്മളെ സാൻഡ്വിച്ച് വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചീസ് ചേർത്ത ഭാഗം അടിയിലാകത്തക്ക വിധം വെച്ച് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് ഒന്ന് ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് മുരിയിപ്പിച്ചെടുക്കാം. നമ്മൾ സാൻഡ്വിച്ച് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ആ മുകളിലത്തെ ബ്രെഡിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് തിരിച്ചിടാം. നമ്മൾ അടിഭാഗം നല്ലോണം ചൂടായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും ഈ കളർ വരുന്നവരെ ഒന്ന് മുരിപ്പിച്ചെടുക്കാം. എല്ലാവരും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ബ്രെഡും ബട്ടറും എല്ലാം വേഗം കരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം നമ്മളെ ബ്രെഡ് ഇവിടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, നമ്മൾ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഫില്ലിങ് ചെയ്ത സാൻഡ്വിച്ച് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ടാമത്തെ ഫില്ല് ചെയ്ത സാൻഡ്വിച്ച് വെച്ച് കൊടുക്കുക. ആ ഭാഗം ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ സാൻഡ്വിച്ച് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ മുകളിലത്തെ ബ്രെഡിൻ്റെ മുകളിൽ എല്ലാവരും ബട്ടർ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ആ ഭാഗം ഒന്ന് മുരിപ്പിച്ചെടുക്കാം. എല്ലാവരും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡും സാൻഡ്വിച്ചൊക്കെ കരിഞ്ഞു പോകുന്നതായിരിക്കും. സാൻഡ്വിച്ച് ഒന്ന് മറിച്ച് നോക്കാം. നമ്മൾ സാൻഡ്വിച്ച് രണ്ട് ഭാഗം നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ രണ്ട് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാൻഡ്വിച്ചാണിത്. ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നമ്മളെ സാൻഡ്വിച്ച് ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത ചീസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാൻ വിടുന്ന പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.